കുഞ്ചൂസ് ഫുഡ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായി എങ്ങനെ നമുക്കൊരു ഫിഷ് ഫ്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 അയില ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു 4 ചെറിയ ഉള്ളി, ഒരു 8 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ജിഞ്ചർ, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൗഡർ, കുറച്ച് കുരുമുളകിൻ്റെ പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും വേണം, പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് കറിവേപ്പില ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ മറന്നുപോയി, കുടംപുളിയാണ്. കണ്ടോ, ഇത്രയും വലിപ്പത്തിലൊരു കുടംപുളിയും കൂടെ എടുത്തിട്ട് നിങ്ങൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ അങ്ങ് ഒരുമിച്ച് അരച്ചോ കേട്ടോ. ഞാനത് മറന്നു പോയതുകൊണ്ട് ഇപ്പോൾ ഒന്നുകൂടെ അരച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നിങ്ങൾ അരയ്ക്കുമ്പോൾ ഇതെല്ലാം ഒരുമിച്ചിട്ട് അരച്ചാൽ മതി കേട്ടോ. ഞാനിത് കുടംപുളി മറന്നു പോയതുകൊണ്ട് രണ്ടാമത് അരയ്ക്കുന്നത്. എന്നിട്ട് ഈ അരപ്പ് നമുക്ക് നമ്മുടെ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഒരു മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അല്ല സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മീൻ വറക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ തന്നെ വറക്കണം കേട്ടോ, അപ്പോഴുള്ള അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മുടെ മീനെല്ലാം അതിലേക്ക് ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ബാക്കി വരുന്ന അരപ്പെല്ലാം ഇങ്ങനെ അതിൻ്റെ പുറത്തേക്ക് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കുടംപുളിയൊക്കെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ മീൻ വറുത്ത പോലെയല്ല, നല്ല ടേസ്റ്റ് ഇത്. അപ്പം 2 സൈഡ് മറിച്ചിട്ട് വറുത്തെടുക്കുക. നമ്മുടെ കറിവേപ്പില ഈ സമയത്തൊന്ന് തൂവി കൊടുക്കുക. അപ്പം നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പണി. നല്ല അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.